ഹലോ, ഇത് കണ്ട, ഇത് ഔഷധ ഗുണമുള്ള പേരയ്ക്കാണ്. അതായത് ആയുർവേദിക് പേരയ്ക്ക എന്ന് പറയും. അത് ഉണ്ടായി വരണുള്ളൂ. ഇത് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ വളരെ നല്ലതാണ്. എല്ലാ ദിവസവും രാവിലെ ഇത് ഓരോന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗർ കൺട്രോൾഡ് ആവും എല്ലാ ദിവസവും. അപ്പോൾ അത് ഉണ്ടായി വരണുള്ളൂ. ഞാനിത് കഴിഞ്ഞ വർഷം ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടി കളഞ്ഞ ഒരിതാക്കി. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ചേർന്ന് നമ്മളിപ്പോൾ കണ്ട റംബൂട്ടാൻ വളർത്തുന്നുണ്ട്. വലിയൊരു റംബൂട്ടാൻ ഉണ്ടായി. അപ്പോൾ പെര ഒന്ന് മോഡിഫിക്കേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ അത് വെട്ടിക്കളഞ്ഞു. പിന്നെ സൊസൈറ്റിയിൽ നിന്ന് തന്ന മാവാണ്. എല്ലാ വീടിനും ഒരു മാവ് എന്ന് പറഞ്ഞ സ്കീമിൽ എടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇതിന് മാങ്ങ ഉണ്ടാവണം. ഏത് തരമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് മുകളിലുണ്ട് കേട്ടോ. ആ മാങ്ങ നിൽക്കുന്നുണ്ട്. മുകളിലൊരു ചെറിയ മാങ്ങയും കൂടി നിൽക്കുന്നുണ്ട്. അത് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അതാണ് ഇപ്പോൾ ഇതിൽ ഉള്ളതിൽ ഏറ്റവും വലിയ മാങ്ങ. അത് ഞാൻ കാണിച്ചു തരാം. കാണണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞു മാങ്ങ കാണാനുണ്ട്. അത് കുഞ്ഞു മാങ്ങയല്ലേ, വലിയ മാങ്ങ. കണ്ട്. അതല്ലല്ലോ. നോക്കട്ടെ. അതാണ് മാങ്ങ. എവിടെയാണ്? ഞാൻ തപ്പട്ടെ. എല്ലാ ദിവസവും നോക്കി എല്ലാ ദിവസവും വന്ന് നോക്കും നമ്മൾ. ഇത് നമ്മുടെ നേച്ചറാണ്. ഓക്കെ. ഇത് തന്നെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഞാൻ നിർത്തട്ടെ. ഇനി നാളെ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.